മാസ് മോട്ടോഴ്സ് എന്നാണ് നമ്മുടെ പാഷൻ പ്രോ ജനറൽ സർവീസായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ജനറൽ സർവീസിൽ നമ്മൾ അതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാൽ നമ്മൾ കിടക്കണത് ഹോണ്ടയുടെ ഒറിജിനൽ ലൈൻഡർ തന്നെയാണ് കേട്ടോ, കമ്പനി ലൈൻഡർ കിടക്കണേ. പിന്നെ നമുക്ക് അതിൻ്റെ ചെയിനൊക്കെ ഒന്ന് വലിക്കാനുണ്ട്, ചെയിൻ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. പിന്നെ സൈഡ് സ്റ്റാൻഡിൻ്റെ കേസ് നമ്മൾ ഈ പറഞ്ഞ രീതികളൊന്ന് ലെവലാക്കിയിട്ടൊന്ന് അടിയിൽ ചെറിയൊരു പീസ് എന്തെങ്കിലും വെച്ച് പിടിപ്പിക്കാം. അപ്പോൾ പിന്നെ നമുക്ക് ഈ മടങ്ങിയാക്കണ കേസ് റെഡി ആയിക്കോളും കേട്ടോ. പിന്നെ എൻജിൻ ഓയിൽ മാറണമുണ്ട്. അതേപോലെ തന്നെ പ്ലഗ് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി, അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ ബാക്ക് ബ്രേക്ക് അഴിച്ചേക്കണമെന്നുണ്ട്, നമ്മൾ ഫ്രണ്ടും കൂടി അഴിച്ച് ക്ലീൻ ചെയ്യും കേട്ടോ. ഫ്രണ്ട് ബ്രേക്കും അതിൻ്റെ ക്യാമും കാര്യങ്ങളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യും, ക്ലീൻ ചെയ്തിട്ട് സെറ്റ് ആക്കുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ പ്ലഗിൻ്റെ കേസ് പറഞ്ഞു, പ്ലഗ് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ നിലവിൽ ബാറ്ററിയാണ് പിന്നെ കംപ്ലൈൻറ്റ്. ബാറ്ററി നമുക്ക് ഇരിക്കുന്നത് 2020 ബാറ്ററിയാണ്, 2020 മേക്ക് ബാറ്ററിയാണ്. ബാറ്ററി കംപ്ലൈൻറ്റാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വോൾട്ട് കാണിക്കുന്നത് 12.47 ഉണ്ട്. പക്ഷേ നമ്മൾ ലോഡ് കൊടുക്കുന്ന സമയത്തുണ്ടോ ഫുള്ള് കട്ടായി പോകും, അതായത് ഒട്ടുമില്ല, തീരെ കട്ടായി പോകും. അപ്പോൾ നമുക്ക് ബാറ്ററി മാറ്റി വെച്ചാലാണ് സെൽഫും കാര്യങ്ങൾ വർക്ക് ചെയ്യുള്ളൂ. പിന്നെ ഹെഡ്ലൈറ്റിന് ഓൾറെഡി ഇപ്പോൾ വെട്ടം കുറവായിരിക്കും, കാരണം ബാറ്ററി കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ടാണ് ഹെഡ്ലൈറ്റ് വെട്ടം ഒക്കെ വ്യത്യാസം വന്നേക്കുന്നത്. അപ്പോൾ ബാറ്ററി വെച്ച് കഴിയുമ്പോൾ അത് ക്ലിയർ ആയിക്കോളും. പിന്നെ ഈ സൈഡിലൊക്കെ ചെറിയൊരു അടിച്ചലും പിടിച്ചലൊക്കെ ഉണ്ട്. ഇതൊക്കെ ജസ്റ്റ് ഞാൻ കളയാൻ പറ്റണതാണെങ്കിൽ ഒന്ന് റബ്ബ് ചെയ്ത് നോക്കട്ടെ, കളയണമെങ്കിൽ ഇതൊന്ന് കളഞ്ഞു തരാം. മുകളിലൊക്കെ സ്ക്രാച്ച് ഉണ്ട്, അതൊന്നും തൽക്കാലം ഒന്നും ചെയ്യുന്നും വേണ്ട. അപ്പോൾ ഇത്രയും കേസാണ് നിലവിൽ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് ചെയ്യാനുള്ളത്. പിന്നെ വാട്ടർ സർവീസിൻ്റെ കേസുണ്ട്, അതൊക്കെയാണ് മെയിനായിട്ടുള്ള കേസ് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് വാട്സാപ്പിലേക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം. എന്തെങ്കിലും എനിക്കൊന്ന് റിപ്ലൈ ചെയ്തോ.